ലോകത്തെ പട്ടിണി കുറയ്ക്കുന്നതിൽ മനുഷ്യരെ സഹായിച്ച ഏറ്റവും വലിയ കണ്ടുപിടുത്തത്തിലൊന്നാണ് റെഫ്രിജറേറ്റർ. ആ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. പുരാതന കാലത്ത് മനുഷ്യൻ ആഹാരം കേടുകൂടാതെ എങ്ങനെയായിരിക്കും സൂക്ഷിച്ചിരിക്കുക? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ അധികം തലപൊഴിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നിസ്സംശയം പറയാം, ഒന്നുകിൽ ഉപ്പ് ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഉണക്കി സൂക്ഷിച്ചു. എന്നാൽ കാലം പുരോഗമിച്ചപ്പോൾ ഉപ്പിൻ്റെയും വെയിലിൻ്റെയും ഒക്കെ സ്ഥാനത്തേക്ക് ഐസ് കടന്നു. പലപ്പോഴും വീപ്പകൾക്കുള്ളിലും മറ്റും ഭക്ഷണ പദാർത്ഥങ്ങൾ ഇറക്കി വെച്ചതിന് ശേഷം അതിന് മുകളിൽ ഐസ് വിതറുന്ന ഒരു സമ്പ്രദായമാണ് അന്ന് നിലവിലേത്. പിന്നീട് മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ പെട്ടികളിൽ ടിൻ, സിങ്ക് എന്നിവ പൊതിയുകയും അതിനു മുകളിൽ മരപ്പൊടി പദാർത്ഥങ്ങൾ വിതറി ഉപയോഗിക്കുവാനും തുടങ്ങി. ഇങ്ങനെ ഭക്ഷണം സൂക്ഷിക്കുന്നതിന് വേണ്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ ഒരു മാർഗം അന്വേഷിച്ച് നടക്കുമ്പോഴായിരുന്നു അമേരിക്കക്കാരനായ അയാൾ സ്കോട്ട്ലൻഡുകാരനായ വില്യം കുള്ളൻ്റെ ചില കണ്ടെത്തലുകളെ പറ്റി മനസ്സിലാക്കുന്നു. ഈ കണ്ടെത്തലുകൾ പഠന വിധേയമാക്കിയപ്പോൾ റെഫ്രിജറേറ്റർ എന്ന ഉപകരണം നിലവിൽ വന്നു. ഒപ്പം അമേരിക്കക്കാരനായ അയാൾ ഒലിവർ ഇവാൻസ് റെഫ്രിജറേറ്ററിൻ്റെ സൃഷ്ടാവുമായി. 19ാം നൂറ്റാണ്ടിലാണ് റെഫ്രിജറേറ്റർ എന്ന ആശയം രൂപം കൊള്ളുന്നത്. ചില ദ്രാവകങ്ങളുടെ ബാഷ്പീകരണം ഉപയോഗിച്ച് മറ്റ് ചില വസ്തുക്കളുടെ ചൂട് കുറയ്ക്കാൻ കഴിയുമെന്ന് ഡോക്ടർ വില്യം കുള്ളൻ കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകളുടെ പ്രായോഗിക ക്ഷമതയാണ് ഇവാൻസ് നടപ്പിൽ വരുത്തിയത്. 1805 ഇവാൻസ് നിർമ്മിച്ച ഈ റെഫ്രിജറേറ്റിംഗ് യന്ത്രത്തെ അടിസ്ഥാനമാക്കി 1844 അമേരിക്കക്കാരനായ ജോൺ ഗോറി ഐസുകൾ ഉപയോഗിച്ച് വായു തണുപ്പിക്കുന്ന ഒരു യന്ത്രം വികസിപ്പിച്ചെടുത്തു. പിന്നീട് തണുപ്പ് ലഭിക്കുന്നതിനായി അമോണിയ, മിഥൈൽ ക്ലോറൈഡ്, സൾഫർ ഡയോക്സൈഡ് എന്നിവയെ ഉപയോഗിക്കാൻ തുടങ്ങി. 1929 വരെ ഇത്തരം വാതകങ്ങൾ ഉപയോഗിച്ച് യന്ത്രങ്ങൾ വിപണിയിൽ സജീവമായിരുന്നു. എന്നാൽ 1920 റെഫ്രിജറേറ്ററിൽ നിന്ന് മിഥൈൽ ക്ലോറൈഡ് പുറത്തു കടക്കുകയും ഒട്ടേറെ പേർക്ക് ജീവഹാനി സംഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ തികച്ചും സുരക്ഷിതമായ ഒരു റെഫ്രിജറേറ്റർ എന്ന സങ്കല്പത്തിലേക്ക് തിരിയുവാൻ അമേരിക്ക തീരുമാനിച്ചു. പിന്നെ അമേരിക്കയിലെ 3 കോർപ്പറേഷനുകൾ ചേർന്ന് നടത്തിയ ശ്രമം ഫ്രിയോൺ എന്ന വാതകത്തിൻ്റെ കണ്ടുപിടുത്തത്തിലേക്ക് വഴിതെളിച്ചു. ഇതേ തുടർന്ന് എല്ലാ റെഫ്രിജറേറ്ററുകളിലും ഫ്രിയോൺ എന്ന വാതകം വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു തുടങ്ങി. റെഫ്രിജറേറ്റർ എന്ന സംവിധാനത്തിന് രൂപം നൽകിയ ഒലിവർ ഇവാൻസ് അമേരിക്കയിലെ ന്യൂപോർട്ടിൽ 1755 സെപ്റ്റംബർ 13 ജനിച്ചത്. വളരെ ഉയർന്ന മർദ്ദത്തിൽ പ്രവർത്തിക്കുന്ന ആഭ്യന്തര നിർമ്മാണത്തിന് മുൻകൈ എടുത്ത വ്യക്തി എന്ന സവിശേഷത ഇദ്ദേഹത്തിനുണ്ട്. ഒലിവർ ഇവാൻസ് 1890 ഏപ്രിൽ 15 അന്തരിച്ചു. ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.